Hello students, welcome to Color Pencils. ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് 3 different blends. നമ്മളിതിൽ ഏതൊക്കെയാണ് പഠിച്ചത്? ഏതൊക്കെയാണെന്ന് നോക്കിയേ. 2 consonant blends നമ്മൾ പഠിച്ചു കഴിഞ്ഞു. Double consonant blends. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 2 consonant blends എല്ലാം പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി അടുത്തത് ഏതാണെന്ന് നോക്കാം. അപ്പോൾ 2 consonant blends ഏതൊക്കെയായിരുന്നു? CR, BR, DR അങ്ങനെ നമ്മൾ കുറേ പഠിച്ചില്ലേ? കർ, ബർ, ഡർ, സ്പ് ഇങ്ങനെ ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിലെന്താ വരുന്നത്? ഈ 2 consonant blendsil നമ്മൾ സി എന്ന് എഴുതുമ്പോൾ സിയുടെ പ്രൊനൗൺസിയേഷൻ ക പ്ലസ് ആറിൻ്റെ പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണ്? സോ അപ്പം നമ്മളത് നോക്കുമ്പോൾ അത് വായിക്കുമ്പോൾ സി പ്ലസ് ആർ അത് രണ്ടും വായിക്കുമ്പോൾ കേൾ കേൾ, ബി പ്ലസ് ആർ ബർ ബർ, അങ്ങനെ രണ്ട് ലെറ്റേഴ്സിൻ്റെയും പ്രൊനൗൺസിയേഷൻ നമുക്ക് അതിൽ കിട്ടും. അടുത്തത് എന്താ? നമ്പർ 2. രണ്ടാമത്തെ എന്താ? ഡയഗ്രാഫ്സ്. ഡയഗ്രാഫ്സ് ഡയഗ്രാഫ്സ് നമ്മൾ ഇനിയും പഠിക്കാൻ പോകുന്നതാണ്. ഡയഗ്രാഫ്സ് ഡയഗ്രാഫ്സ് എങ്ങനെയാണ് വരുന്നത്? അത് സി പ്ലസ് എച്ച്. സിയുടെ പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണ്? ക ഇക് പ്ലസ് എച്ചിൻ്റെ പ്രൊനൗൺസിയേഷൻ ഹ ഇക് ഹ. എന്നാൽ ഡയഗ്രാഫ്സിൽ സി പ്ലസ് എച്ച് ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഇത് രണ്ടുമായിട്ട് കയും ഹയും അല്ലാതെ ഛ ഛ ഈ ഒരു പ്രൊനൗൺസിയേഷനാണ് വരുന്നത്. ഛ ഛ. എസ് പ്ലസ് എച്ച് ഇഷ് ഇഷ്. ടി പ്ലസ് എച്ച് ഇത്ത്. ഡബ്ല്യു പ്ലസ് എച്ച് വ വ. ഇങ്ക് ഇങ്ക്. ഇങ്ങനെ ആ ലെറ്റേഴ്സുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വേറൊരു പ്രൊനൗൺസിയേഷൻ, ഒരു പുതിയ പ്രൊനൗൺസിയേഷനാണ് ഡയഗ്രാഫ്സിൽ നമ്മൾക്ക് കിട്ടുന്നത്. നമ്പർ 3 അതെന്താ? ഡിപ്തോങ്സ്. ഡിപ്തോങ്സ് ഡിപ്തോങ്സ് എന്തൊക്കെയാ? അത് രണ്ട് വവൽസ് ചേരുമ്പോൾ ഒരു പുതിയ ഒരു സൗണ്ട് കിട്ടും, പുതിയൊരു സൗണ്ട് വരും. ഓ പ്ലസ് ഐ. ഓയുടെ പ്രൊനൗൺസിയേഷൻ ഓ പ്ലസ് ഐയുടെ പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണ്? ഇ. എന്നാൽ ഡിപ്തോങ്സിൽ ഓയും ഐയും ചേരുമ്പോൾ ഓയ്. ഇത് കണ്ടില്ലേ ഇവിടെ? ഒ ഐ എൽ, ഓയിൽ ഓയിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് മനസ്സിലായില്ലേ? നമുക്ക് ഈ 3 ബ്ലെൻഡ്സ് നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഒന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡയഗ്രാഫ്സ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളിത് 3 മനസ്സിലായല്ലോ. എന്തൊക്കെയാ? കോൺസണൻറ്റ് ബ്ലെൻഡ്സ്, ഡയഗ്രാഫ്സ് ആൻഡ് ഡിപ്തോങ്സ്. അടുത്ത ക്ലാസ്സിൽ ഡയഗ്രാഫ്സിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.